ഇപ്പോൾ മഞ്ചേശ്വരത്ത് നിന്നും ശ്രീ അഷറഫ് എം എൽ എ നമുക്കൊപ്പം ചേരുന്നു. അഷറഫ് ജി നമസ്കാരം. നമസ്കാരം അരുൺ ജി. അവിടെ ഉണ്ടോ അതോ ഇങ്ങോട്ട് തിരിച്ചോ? ഇല്ല ഇവിടെ തന്നെ ഉണ്ട് അരുൺ ജി. ഞാൻ രാവിലെ സതീഷയിൽ എം എൽ എയുമായി ഇന്ന് രാവിലെ നമ്മൾ ഇന്നലെ 25 പേരുടെ പിന്നെ ഒരു ആധാർ വെച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു ലിസ്റ്റ് സമർപ്പിച്ചിരുന്നു. അപ്പൊ രാവിലെ ഇന്ന് വീണ്ടും ഇവിടുത്തെ എസ് ടിയുടെ നിർദ്ദേശപ്രകാരം അവരെ കടത്തിവിടുന്നില്ല എന്നറിയുന്ന പരാതി നമ്മൾ രഞ്ജിത്തും ടീമും വിളിച്ചു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ സതീശയിൽ എം എൽ എയുമായും നമുക്ക് ഏറ്റവും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന യുട്ടിക്കാതർ സ്പീക്കറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ അവിടെ ഇരുന്ന് തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തിനാണ് ഇന്ന് വീണ്ടും. അപ്പൊ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാനും എസ് പി നാരായണനുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം ധാർവാഡിൽ നിന്നറിഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചെങ്കിൽ ഇപ്പോ ആർമിയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡ്രോണും കാര്യങ്ങളുടെ ഒരു സെർച്ച് നടക്കുന്നുണ്ട്. അത് ഒരു 2 മണിക്കൂർ വേണം, ആഫ്റ്റർ 2 hours അവരെ കയറ്റാനുള്ള ഏർപ്പാടാക്കാൻ അദ്ദേഹം പറഞ്ഞു. ഓക്കെ, അപ്പൊ അതാണ് ഇപ്പൊ ഒരു 2 hours. അതിനിടയിൽ ഇന്നിപ്പോ വേറൊരു സ്ത്രീയുടെ ബോഡി പിന്നെ പിന്നെ പുഴയിൽ നിന്ന് കിട്ടി രാവിലെ. അത് നമ്മളതല്ല, കർണാടകത്തിൽ സണ്ണി ഗൗഡയുടേതാവും. സണ്ണി ഉറപ്പിച്ചോ? അത് ഉറപ്പിച്ചോ അഷറഫ്? അത് ഉറപ്പിച്ചു, ഉറപ്പിച്ചു. നമുക്ക് ആ ബ്രേക്കിംഗ് വാർത്തയിൽ കൊടുക്കാം. അത് സണ്ണി ഗൗഡയുടെ, അത് ഉറപ്പിച്ചു, അത് ഉറപ്പിച്ചു. ഓക്കെ, അപ്പൊ ആ ബോഡി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഇനി എനിക്കൊന്നും ഒരു 1-2 മണിക്കൂർ കൂടി ഇതേപോലെയുള്ള തെരച്ചിലുണ്ടാവും. ആ തെരച്ചിൽ ആർമിയുടെ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ്. അതിൽ സിവിലിയൻ റെസ്ക്യൂവിനെ ഉൾപ്പെടുത്താൻ കഴിയില്ല, അങ്ങനെയാണ് നേരത്തെ എസ് പിയും എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് അവർ പറയുന്നത്. പ്രേക്ഷകർക്ക് കാണാം, അഷറഫ് എം എൽ എ ഞങ്ങൾക്ക് കാണാം. ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കാണുന്നത്. ഞങ്ങളുടെ 3 ക്യാമറകളിൽ ആ ലൈവ് വിഷ്വൽസ് കാണാം. എം എൽ എക്കും അത് പറ്റുമെങ്കിൽ കാണാവുന്നതാണ്. നമ്മളോടൊപ്പം നേവിയുടെയും NDRF സംഘം, നേവിയുടെ സംഘം സഞ്ചരിക്കുന്ന ബോട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. അതിൽ ആ മെഷീനുണ്ട്. ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് അവർ ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഈ ലോഹ സാന്നിധ്യം അവർക്ക് കണ്ടെത്താൻ സാധിക്കും. വളരെ ശക്തിയുള്ള മെഷീനാണ് അവർ ഉപയോഗിക്കുന്നത്. ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ തെരച്ചിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. എനിക്ക് തോന്നുന്നു ഈ ലോഹഭാഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആ യാത്ര നടത്തുന്നത്. നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ആ ഫോക്കസ് ക്യാമറ അതിൽ തന്നെ കേന്ദ്രീകരിക്കണം. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ ആ ഭാഗം ഏകദേശം ഒരു 100-150 മീറ്ററോളം ഇതിനകം തന്നെ നേവിയുടെ ഈ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തുടരുന്നു. പ്രേക്ഷകർക്ക് കാണാം, പുഴയുടെ മധ്യത്തിലാണ് അവരിപ്പോൾ നീങ്ങുന്നത്. 1 റൗണ്ട് പിന്നിട്ടു. അവിടെ ദൃശ്യത്തിൽ നമുക്ക് കാണാം ആ മെഷീൻ എവിടെയാണ് ഈ സാന്നിധ്യം കണ്ടെത്തുന്നത്. അവിടെ സ്കൂബ വിദഗ്ധരിറങ്ങും. ഇപ്പോൾ അവർ ആ ബോട്ടിൽ മെഷീൻ ഘടിപ്പിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുകയാണ്. ആ ആഴങ്ങളിൽ എവിടെയെങ്കിലും ഒരു ലോഹവസ്തു തടയുകയാണെങ്കിൽ കൃത്യമായും ഈ സംഘം അവിടെ എത്തും. ഇപ്പോൾ തൽക്കാലം നേവി അവിടെ നിർത്തിയിട്ടുണ്ട് ആ വാഹനം. അവിടേക്ക് ഇപ്പോൾ ഏതെങ്കിലും ലോഹ പദാർത്ഥങ്ങൾ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചാൽ ആ ഭാഗം മാത്രമായിരിക്കും ഫോക്കസ് ചെയ്ത് തെരച്ചിൽ നടത്തുക. നേവിയുടെയും NDRFന്റെയും ഒപ്പം സംഘങ്ങളുണ്ട്. അഷറഫ് ജി തുടരുന്നുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങളുണ്ട്, നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ദൃശ്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇത്. ഒരു തീർച്ചയായും ഇന്ന് കുറച്ചും കൂടെ അവർ അലേർട്ട് ആയിട്ട് നേരത്തെ ഇപ്പൊ ഞാൻ എന്റെ കൂടെയുള്ള സതീശയിൽ എം എൽ എ ഒരു അരമണിക്കൂർ വെച്ച് അവർ അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. ശരിയാണ്, ഓരോ ദിവസവും അത് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെയാണുള്ളത്. അപ്പൊ അദ്ദേഹം പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചെങ്കിൽ അദ്ദേഹം പിന്നെ ഒന്നുകൂടി ഞാനിപ്പോ കുറച്ചുകൂടി ഇപ്പൊ ഞാനൊരു വിത് ഹാഫ് ആൻ അവർ ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തും. എന്തായാലും ഇന്ന് നമുക്ക് നമ്മൾ എത്രയോ ദിവസമായിട്ട് അധ്വാനിക്കുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്, നമ്മളൊക്കെ എല്ലാവരും ടെൻഷനിലാണ്. ഇന്ന് എന്തായാലും നമുക്ക് അരുണെ കിട്ടും എന്ന ഒരു വല്ലാത്തൊരു പ്രതീക്ഷയുണ്ട് ഇന്ന്. ഓക്കെ അഷറഫ്, ആ ഒരു പ്രതീക്ഷ തന്നെയാണ് നമ്മൾ. ഞാൻ രാവിലെ സതീശയിൽ എം എൽ എ വിളിച്ചിരുന്നു. എം എൽ എ അല്പം തിരക്കിലാണെന്ന് തോന്നുന്നു, പക്ഷേ നമ്മുടെ എസ് പിയെ കിട്ടിയിരുന്നു. എസ് പി കാര്യങ്ങൾ വിശദീകരിച്ചു. ജിതിനെ അങ്ങോട്ട് നമ്മൾ കടത്തിവിടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഷറഫ് എം എൽ എ പറഞ്ഞതുപോലെ ഒരു 2 മണിക്കൂർ കൂടി സന്നദ്ധ പ്രവർത്തകർ പുറത്ത് നിൽക്കട്ടെ. അതിനുശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാം. എനിക്കൊന്നും അങ്ങനൊരു തീരുമാനം നമുക്ക് എടുക്കാവുന്നതാണെന്ന് തോന്നുന്നു അല്ലേ? കാര്യം ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ അവിടെ എത്തിയിട്ട് കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഇതൊരു മറ്റൊരു സ്റ്റേറ്റിലാണുള്ളത്. നിങ്ങളിപ്പോ എന്നെക്കാളും കൂടുതൽ മുമ്പേ എത്തിയ കേരളത്തിന്റെ ഒരു മാധ്യമ പ്രവർത്തകനാണ്, എന്നെക്കാളും നന്നായി വളരെ ഡീപ്പായി ഈ വിഷയം അറിയുന്ന ഒരാളാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ഇവരോട് ചില കാര്യങ്ങൾക്ക് തർക്കിക്കാനും ഏറ്റുമുട്ടാനും തുടങ്ങിയാൽ ഇവരുടെ പോലീസ് ഉദ്യോഗസ്ഥമാരുടെ സ്വഭാവമൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. മാക്സിമം ക്ഷമയോടുകൂടി അരുണ്ട നമുക്ക് തെരച്ചലിന് ഇവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോവാം. പലതും ഇപ്പൊ ഞാൻ SPയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം കുറെ കാര്യം പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ ടെൻഷൻ കൊണ്ട് പറയുന്നതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ, പിന്നെ ഒരു 2 hours നിങ്ങളൊരു അവസരം തരണമെന്ന്. ഞാൻ റെഡി, ഞങ്ങൾക്ക് നിങ്ങൾ അതും കൂടി ചെയ്യുന്ന ആരുണ്ടെന്ന് വേണ്ടിയിട്ടാണല്ലോ. അത് കഴിഞ്ഞ പാട് നമുക്ക് ബാക്കി കാര്യം പിന്നെ വേലോഡ് ചെയ്യാന്നറിഞ്ഞു. ഓക്കെ, താങ്ക് യു അഷ്റഫ്. എനിക്ക് അവരോട് പറഞ്ഞാൽ മതി, നേരത്തെ പറഞ്ഞു അവർ ഓക്കെ ആണ്. കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി, ഞാൻ അവരോട് ബ്രീഫ് ചെയ്തു മനാഫ് വഴി. അവൾ എന്തായാലും അവർ ആ ഭാഗത്ത് സമാധാനപരമായി തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ ഒരു കോളിൽ നമുക്ക് 5 minutes അവിടെ എത്തിക്കാൻ കഴിയുമല്ലോ. നമുക്ക് അവരെ തൽക്കാലം അവിടെ തുടരട്ടെ, അല്ലേ എം എൽ എ? ഓക്കെ, ശരി. ശ്രീ അഷ്റഫ് മഞ്ചേശ്വരം എം എൽ എ ആണ്. അദ്ദേഹം കഴിഞ്ഞ 3 days ആയി അവിടെ തുടരുന്നുണ്ട്. ഒപ്പം കോഴിക്കോട് നിന്നുള്ള MP MK രാഘവനും ഇവിടെയുണ്ട്. പ്രേക്ഷകരെ